ടുട്ടു കാർ ലോക്ക് എങ്ങനെയാ? കാർ ലോക്ക്, കാർ ലോക്ക്, കാർ ലോക്ക്, കാർ ലോക്ക്. യാ, കാർ ലോക്ക് എങ്ങനെയാടാ? കാർ ലോക്ക് എങ്ങനെയാടാ? അത് ബോങ്കോ. ആ, അത് ബോങ്കോ. ടുട്ടു എന്ത് പറഞ്ഞു? ടുട്ടു എന്ത് പറഞ്ഞു? ഇനി കാർ അൺലോക്ക് ചെയ്യൂ. ക്ലക്ക് ക്ലക്ക്. എങ്ങനെ കാർ ലോക്ക്? ആ, ഗുഡ് ബോയ് ആണ് ടുട്ടു, ഗുഡ് ബോയ് ആണ്. ടുട്ടു എങ്ങനെ കാർ ലോക്ക്? കാർ ലോക്ക് എങ്ങനെ ചെയ്യാ? ഗുഡ് ബോയ് ടുട്ടു, ഗുഡ് ബോയ്. ടുട്ടു കുട്ടി ഗുഡ് ബോയ്. അപ്പോൾ ടുട്ടു കാർ ലോക്ക് പർപ്പസ്ഫുള്ളി പറയുമ്പോഴേക്കും ആൾ ചെയ്യുന്നുണ്ട്. പർപ്പസ്ഫുള്ളി നമ്മളിത് പഠിപ്പിച്ചെടുത്തതാണ്. ഓരോ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ ആൾക്ക് നല്ല ഉഷാറാണ്. ഇപ്പോൾ പറയുന്നത് ബോങ്കോ ആണല്ലേടാ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ കാർ ലോക്ക് ഒന്നും ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ അത് കുറച്ച് ട്രെയിൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതിൻ്റെ ട്രെയിനിങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇപ്പം ടുട്ടുവിൻ്റെ കാർ ലോക്ക് ചെയ്യുന്നതിൻ്റെ മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. വീഡിയോ കൂടുതൽ ലെങ്തി ആവണ്ടെന്ന് വെച്ചാണ് ഇപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യം മാത്രം അതിൽ മാത്രം ഒതുക്കിയത്. വരണോ? സ്റ്റെപ്പ് അപ്പ്, സ്റ്റെപ്പ് അപ്പ്. ഗുഡ് ബോയ് ടുട്ടു, ഗുഡ് ബോയ് ടുട്ടു. കാർ ലോക്ക് എങ്ങനെയാ? ഗുഡ് ബോയ്. അപ്പോൾ ടുട്ടു കാർ ലോക്ക് എങ്ങനെ പഠിച്ചെടുത്തു എന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാർ ലോക്ക് എങ്ങനെയാണ് ട്രെയിനിങ് ആളെ എൻ്റെ തോളത്ത് കയറി അപ്പോൾ നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടുട്ടു ബൈ പറയൂ. ബൈ ബൈ, സി യു. ബൈ ബൈ, സി യു.